क्षेत्रडुञ्जि ब्रह्मकलशये कायोगो पुलसुलेसुले पाद कागिता पे पच्चोगो पोला पल्पु बेळगाद अप्पेरे सुगिपुडु निंति करुनेराद पू पंद तारैनु अरियो नोडु दिवंदु बರ್ತुरु सन्निधिद कौजि उच्चय तोनोडु ಪಾಡಂಗರೇಶ್ವರಿಗೂ ನಂತಿ ಪರಕೆನು ಸಂದಾವಡು ಪಾಡಂಗರೇಶ್ವರಿಯೇ ಅಪ್ಪನ ಕಾರ್ಣಿಕದ ನಿಲೆಯೇ ಬಲ್ಲಂಗುಡೆಲಿ ಕ್ಷೇತ್ರಡೊಂಜಿ ಬ್ರಹ್ಮ ಕಲಶಯೇ ತತ್ತಪ್ಪೆ ಜೋಕುಲುಯೇ ಮೂಲು ಒಂಜದ ಸೆವರುಯೇ ಕಟ್ಟತೂರು ಮಣ್ಣುಡೊಂಜಿ ಪೊರ್ಲಲೇಸಿಯೇ ನಲ್ಮೆಗೆ ನಿರಲಾದ ಕರುಣೆದ ಕಣ್ಣಾದ ಅಲ್ಕಿನ ಜೀವೋಗು ಬಲ್ಕಿರಿನ ಪಟ್ಟೊಂದು ದುನ್ನ ದುಃಖ ಮಾಜಾದ ಕಂಡಿ ನೋಡಿ ಒರಿಪಾದ ಈರೆ ಪಾದ ಬೂರೊಂದು ಕಣ್ಣಾವಸರ ಮಾಜಿಂಡು ಮದಿಪುನು ಸಂದ ಒಂದು ಅಪ್ಪನ ಪೂಜೆಗಳಿಗೆ ಒಂದು ಪರ್ತುದ ಪಾಡಂಗರೆ ಅಪ್ಪನ ಪೊರ್ಲುದಲೆ ಸೊಂದು ಪಾಡಂಗರೇಶ್ವರಿಯೇ ಅಪ್ಪನ ಕಾರ್ಣಿಕದ ನಿಲೆಯೇ ಬಲ್ಲಂಗುಡೆಲಿ ಕ್ಷೇತ್ರಡೊಂಜಿ ಬ್ರಹ್ಮ ಕಲಶಯೇ ತತ್ತಪ್ಪೆ ಜೋಕುಲುಯೇ ಮೂಲು ಒಂಜದ ಸೆವರುಯೇ ಪಟ್ಟತೂರು ಮಣ್ಣುಡೊಂಜಿ ಪೊರ್ಲಲೇಸಿಯೇ ಏಳು ದಿನದ ಪೊಲ ಜಾತ್ರೆ ಮೂಜಿ ದಿನದ ಮಲ್ಲ ರಾತ್ರಿ ಸುರು ಕಲಶಯೇ ಮೂಲು ನಡು ಕಲಶಯೇ ಮುಡಿ ಉಚ್ಚಯಗೆ ಮೂಲು ಗೌಜಿದಲೇಸಿಯೇ ಬಲ್ಲಂಗುಡೆಲಿ ಕ್ಷೇತ್ರಡೊಂಜಿ ಬ್ರಹ್ಮ ಕಲಶಯೇ ಸರ್ವಮಂಗಳಮಾಂಗಲ್ಯೇ ಶಿವೆ ಸರ್ವಾರ್ಧಸಾಧಿಕೆ ಶರಣ್ಯೇ ತ್ರಯಂಬಕೆ ದೇವಿ ಪಾಡಾಂಗರ ಭಗವತಿಯೇ ನಮೋಸ್ತುತೇ ദേവി പരമേശ്വരി പട്ടത്തൂരമരുമൻ പാടാങ്കരേശ്വരി അമ്മേ ജഗദീശ്വരി
മനോഹരി സത്യമായ ദേവി നിൻ കടാക്ഷമിന്നിലരുളുക. അമ്മേ ജഗദീശ്വരി ദേവി പരമേശ്വരി പട്ടത്തൂരമരുമെൻ പാടാങ്കരേശ്വരി. വള്ളങ്കോടിൻ മണ്ണിൽ വന്ന് നിലനിന്നൊരു ദേവിയെ പട്ടത്തൂരിൽ വാഴുമെൻ പാടാങ്കര ഭഗവതി. അമ്മേ ജഗദീശ്വരി ദേവി പരമേശ്വരി പട്ടത്തൂരമരുമെൻ പാടാങ്കരേശ്വരി. 18 കഴകങ്ങൾ ഉള്ളതിൽ പ്രസിദ്ധമാം പേരുകേട്ട സ്ഥാനമത് പട്ടത്തൂരെന്നിടം. അമ്മേ ജഗദീശ്വരി ദേവി പരമേശ്വരി പട്ടത്തൂരമരുമെൻ പാടാങ്കരേശ്വരി. പച്ചയാമ്പയൽ പരപ്പിൽ കുടികൊണ്ടൊരു ദേവിയെ പട്ടത്തൂരമരുമെൻ പാടാങ്കര ഭഗവതി. അമ്മേ ജഗദീശ്വരി ദേവി പരമേശ്വരി പട്ടത്തൂരമരുമെൻ പാടാങ്കരേശ്വരി. മഹാവിഷ്ണുവിൻ മോഹിനി രൂപമായി പിറന്നവൾ ത്രിഭുവന സുന്ദരി ദേവി പാടാങ്കര ഭഗവതി. അമ്മേ ജഗദീശ്വരി ദേവി പരമേശ്വരി പട്ടത്തൂരമരുമെൻ പാടാങ്കരേശ്വരി. നിഗ്രഹം ചെയ്യും ശിഷ്ടരക്ഷകീ ദേവി നിന്നടയിൽ വന്നു തൃപ്പാദം സ്തുതിച്ചു കൈത്തൊഴുന്നേ. അമ്മേ ജഗദീശ്വരി ദേവി പരമേശ്വരി പട്ടത്തൂരമരുമെൻ പാടാങ്കരേശ്വരി. കുംഭമാസമുത്സവനാളമ്മയെ തൊഴുന്നു ഞാൻ എന്നിലുള്ള സർവദോഷവും ഒഴിച്ചു തന്നിടും. അമ്മേ ജഗദീശ്വരി ദേവി പരമേശ്വരി പട്ടത്തൂരമരുമെൻ പാടാങ്കരേശ്വരി. ഉത്സവനാളമ്മ തൻ പ്രസാദമുണ്ടന്നമായി അന്നപൂർണേശ്വരിയാം പാടാങ്കര ഭഗവതി. അമ്മേ ജഗദീശ്വരി ദേവി പരമേശ്വരി പട്ടത്തൂരമരുമെൻ പാടാങ്കരേശ്വരി. സർവാഭരണപ്രിയേ സുവർണലക്ഷ്മി ദേവിയെ നയനസുന്ദരി ദേവി പാടാങ്കര ഭഗവതി. അമ്മേ ജഗദീശ്വരി ദേവി പരമേശ്വരി പട്ടത്തൂരമരുമെൻ പാടാങ്കരേശ്വരി. നവരാത്രി നാളിലമ്മ നവദുർഗയായി മാറും ത്രിഭുവന ജനനീ ദേവി പാടാങ്കര ഭഗവതി. അമ്മേ ജഗദീശ്വരി ദേവി പരമേശ്വരി പട്ടത്തൂരമരുമെൻ പാടാങ്കരേശ്വരി. മനമൊരുകും വേദനകൾ
സകലതും ഒഴിപ്പിച്ചു വരപ്രസാദമേകുമെൻ പാടാങ്കര ഭഗവതി. അമ്മേ ജഗദീശ്വരി ദേവി പരമേശ്വരി പട്ടത്തൂരമരുമെൻ പാടാങ്കരേശ്വരി. സർവപാപകർമ്മം പൊറുക്കുമാറാകണേ സർവതിലും കുടികൊള്ളും ദേവി മനോഹരി. അമ്മേ ജഗദീശ്വരി ദേവി പരമേശ്വരി പട്ടത്തൂരമരുമെൻ പാടാങ്കരേശ്വരി. സർവരോഗനാശിനി സർവദുരിതനാശിനി പട്ടത്തൂരമരുമെൻ പാടാങ്കര ഭഗവതി. അമ്മേ ജഗദീശ്വരി ദേവി പരമേശ്വരി പട്ടത്തൂരമരുമെൻ പാടാങ്കരേശ്വരി. സർവശക്തിയാം ദേവി സർവേശ്വരി മാദേവി സങ്കടം അകറ്റി നമ്മെ കാത്തുകൊള്ളുക ദേവിയേ. അമ്മേ ജഗദീശ്വരി ദേവി പരമേശ്വരി പട്ടത്തൂരമരുമെൻ പാടാങ്കരേശ്വരി. സർവമംഗളേ നമസ്തേ സർവലോകരക്ഷകി പട്ടത്തൂരിലമരുമെൻ പാടാങ്കര ഭഗവതി. അമ്മേ ജഗദീശ്വരി ദേവി പരമേശ്വരി പട്ടത്തൂരമരുമെൻ പാടാങ്കരേശ്വരി. അമ്മേ ജഗദീശ്വരി ദേവി പരമേശ്വരി പട്ടത്തൂരമരുമെൻ പാടാങ്കരേശ്വരി. അമ്മേ ജഗദീശ്വരി ദേവി പരമേശ്വരി പട്ടത്തൂരമരുമെൻ പാടാങ്കരേശ്വരി.
ಪೂರ್ವಾಪರ ಮಾಡಿದ ಭಕ್ತಾದಿಗಳು ಸೇರಿಸಿಕೊಳ್ಳುವುದಕ್ಕೆ ಬರುವುದಾಗಿ ವಿನಂತಿ.
ಈ ಕ್ಷೇತ್ರದ ಅಂಗಗಳು ಒಂದು ಭಾಗದ ಕಡೆ ಸೋತೇನಾಗ್ತದೆ ಏನಾದ್ರು ಸಿಕ್ಕಿಲ್ಲ ದಯಮಾಡಿ ಆಫೀಸರ್ ಕೇಳುವುದಿಲ್ಲ. ಈ ಕ್ಷೇತ್ರದ ಅಂಗಗಳಲ್ಲಿ ಒಂದು ಮಗುವಿನ ಕಡೆ ಕಳೆದು ಹೋಗಿರುತ್ತದೆ. ಯಾರಾದರೂ ಸುತ್ತಿನಲ್ಲಿ ಶ್ರೀ ಮಾತೆಯಲ್ಲಿ ಅಭಿಮಾನವಿಟ್ಟು ಕೌಂಟರ್ನಲ್ಲಿ ತಂದು ಬರಬೇಕಾಗಿ ವಿನಯಪೂರ್ವಕವಾಗಿ ವಿಜ್ಞಾಪಿಸಿಕೊಳ್ಳುತ್ತಿದ್ದೇನೆ.
ಅನ್ನದಾನ ಸ್ವೀಕಾರ ಮಾಡಬೇಕಾಗಿ ಇವತ್ತಿನ ಅನ್ನದಾನ ಸೇವೆ ಬೆಟ್ಟಂಗಡಿ ಶ್ರೀಮತಿ ಶ್ರೀ ಬಾಲಕೃಷ್ಣ ಭಂಡಾರಿ ಮತ್ತು ಮಕ್ಕಳು ಸೇರಿ ಇವರ ವತಿಯಿಂದ ಶ್ರೀ ಭಗವತಿ ಕ್ಷೇತ್ರದಲ್ಲಿ ಅನ್ನ ಪ್ರಸಾದ ವಿತರಣೆ ಆಗ್ತಾ ಇದೆ. ಇವತ್ತಿನ ಅನ್ನದಾನದ ಕೊಡುಗೆ ಬೆಟ್ಟಂಗಡಿ ಶ್ರೀಮತಿ ಶ್ರೀ ಬಾಲಕೃಷ್ಣ ಭಂಡಾರಿ ಮತ್ತು ಮಕ್ಕಳು ಸೇರಿ ಇವರ ವತಿಯಿಂದ ಸಂಘಟನೆ ನೇತೃತ್ವದ ಕಾರ್ಯಕ್ರಮದಲ್ಲಿ ಸಂಘಟನೆ ನೇತೃತ್ವಗಳು ನೇತೃತ್ವವನ್ನು ಮಾತುಗಳ ಕಾರ್ಯಕ್ರಮದಲ್ಲಿ ನೇತೃತ್ವವನ್ನು ಮಾತನಾಡೋಣ. ಅನ್ನಪ್ರಸಾದ ವಿತರಣೆ ಮಾಡುವುದು ಅನ್ನಪ್ರಸಾದ ಬೇಕಾದ ಮಾಡುವುದಿಲ್ಲ.
ಕ್ಷೇತ್ರದ ವಠಾರದಲ್ಲಿ ಒಂದು ಮಗುವಿನ ಕಪ್ಪು ಮಣಿಯ ಬಳೆ ಕಳೆದುಕೊಂಡಿರುತ್ತದೆ. ಯಾರಿಗಾದರೂ ಸಿಕ್ಕಿದಲ್ಲಿ ದಯಮಾಡಿ ಕೌಂಟರ್ಗೆ ತಲುಪಿಸಬೇಕಾಗಿ ವಿನಂತಿ. ಮಗುವಿನ ಬಳೆ ಕಳೆದೋಗಿರುತ್ತದೆ. ಯಾರಾದರೂ ಸಿಕ್ಕಿದಲ್ಲಿ ಶ್ರೀಮಾತೆಯ ಮೇಲೆ ದಯ ತೋರಿ ಶ್ರೀ ಕೌಂಟರ್ನಲ್ಲಿ ತಂದು ಬರಬೇಕಾಗಿ ವಿನಂತಿ. ಈಗಾಗಲೇ ಅನ್ನಚಂದ್ರದಲ್ಲಿ ಅನ್ನಪ್ರಸಾದವು ನಡೀತಾ ಇದೆ. ಅನ್ನಪ್ರಸಾದವನ್ನು ಎಲ್ಲರೂ ಸ್ವೀಕರಿಸಬೇಕಾಗಿ ವಿನಂತಿ. ಇವತ್ತಿನ ಮಧ್ಯಾಹ್ನದ ಅನ್ನದಾನದ ಸೇವೆಯನ್ನು ಮಾಡಿಸಿ ಅವರು ಗಂಡಗಳಿ ಶ್ರೀಮತಿ ಶ್ರೀ ಬಾಲಕೃಷ್ಣ ಭಂಡಾರಿ ಮತ್ತು ಮಕ್ಕಳು ಚೆನ್ನೈ ಇವರ ವತಿಯಿಂದ ಇವರಿಗೆ ಶ್ರೀ ಮಾತೆಯು ಆಯುಧ ಆರೋಗ್ಯ ಸೌಭಾಗ್ಯ ಸಂಪತ್ತುಗಳನ್ನು ಕರುಣಿಸಲಿ ಎಂದು ದೇವರಲ್ಲಿ